കടുത്ത തുമ്മലും അലർജിക് ഇഷ്യൂസും മാറുന്നതിനും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നാച്ചുറൽ ഹോം റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആവശ്യക്കാരായിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് അറിയാം, ഇപ്പോഴത്തെ കാലാവസ്ഥ ഇങ്ങനെ വ്യതിയാനം സംഭവിക്കുന്ന സാഹചര്യങ്ങളിലും ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് പൊതുവെ കാണാറുണ്ട്. ചൂട് കാലാവസ്ഥയിൽ നിന്നും തണുത്ത കാലാവസ്ഥയിലേക്ക് മാറുമ്പോഴും തണുത്ത കാലാവസ്ഥയിൽ നിന്നും ചൂട് കാലാവസ്ഥയിലേക്ക് മാറുന്ന സമയത്തുമൊക്കെ നമുക്ക് ഈ തുമ്മൽ അനുഭവപ്പെടാറുണ്ട്. തുമ്മൽ മാത്രമല്ല, ചില ആളുകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് കണ്ണ് ചൊറിച്ചിൽ, അതുപോലെ തന്നെ തൊണ്ട ചൊറിച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് കാണാറുണ്ട്. പിന്നെ ഈ കഫം വന്ന് നിന്നിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ പോലും ഒരു ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്നൊരവസ്ഥ, ഒരു വ്യക്തത ഉണ്ടാവത്തില്ല സംസാരത്തിൽ. കഫം വന്നിട്ട് നമ്മൾ ആ ശബ്ദം മൂക്കിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യങ്ങൾ, കണ്ണിലൂടെയൊക്കെ വെള്ളം വരുന്നു. ഒരു പ്രാവശ്യമൊന്നുമല്ല, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം, 10, 15, 20 പ്രാവശ്യമൊക്കെ തുടർച്ചയായിട്ട് തുമ്മുന്നൊരവസ്ഥയാണ് കണ്ടുവരുന്നത്. പൊതുവേ നമുക്ക് ഇത് കാണുന്നത് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്താണ്. പ്രത്യേകിച്ച് മഞ്ഞടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആ റൂമിൽ അടച്ച് പൂട്ടിയിട്ടിരുന്ന റൂമിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തുമൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ചില ആളുകൾ പെട്ടെന്ന് വാഷ്റൂമിലൊക്കെ പോകുന്ന സമയത്തായിരിക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ മാറുന്നതിന് വളരെ എഫക്റ്റീവായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഹോം റെമഡിയാണ്. ഓക്കെ, നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഔഷധ കൂട്ട് തന്നെയാണ് നമുക്കിതിൽ ഉപയോഗപ്പെടുത്തേണ്ടി വരുന്നത്. അപ്പോൾ ഈ സാഹചര്യങ്ങൾ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കുക. ഒന്ന്, ഇസ്നോഫീലിയ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൽ അമിതമായിട്ട് ടോക്സിൻസ് ഉണ്ടായതിന് ശേഷം നമുക്കുണ്ടാകുന്ന അലർജിക് ഇഷ്യൂസുകൾ, അത് പല രൂപത്തിലാണ്, പല സിംറ്റംസ് ആയിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യാറുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ തുമ്മൽ അത് കടുത്ത് വരുന്ന സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് പല അസ്വസ്ഥതകളും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കോൾഡ് വരെ ഉണ്ടാകുന്നൊരവസ്ഥ വരും. സ്കിന്നിൽ വരുന്ന അലർജിയൊക്കെ പൊതുവെ കാണാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ തുമ്മി പിന്നെ നമുക്ക് ശ്വാസം എടുക്കാനും പുറത്തേക്ക് വിടാനും ഉണ്ടാകുന്നൊരു അസൗകര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ മാറ്റിയെടുക്കുന്നതിന് ഞാൻ ഈ പരിചയപ്പെടുത്താൻ പോകുന്ന നാച്ചുറലായിട്ടുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു മരുന്ന് കൂട്ട് ഉണ്ടാക്കേണ്ടത്. ഇതിന് മുന്നേയുള്ള എപ്പിസോഡ് ഞാൻ ഇതിൽ പരിചയപ്പെടുത്തിയിരുന്നു. നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഐറ്റംസാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്ന ടെർമറിക് പൗഡർ. ഈ ടെർമറിക് പൗഡറും ചെറുതേനുമാണ് വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്. പക്ഷേ ഈ മരുന്ന് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ച് തയ്യാറാക്കിയെടുക്കുന്ന മഞ്ഞൾപ്പൊടിയും, അതേപോലെ തന്നെ ഒറിജിനൽ ചെറുതേനായിരിക്കണം. ചെറുതേനാണ് ഏറ്റവും കൂടുതൽ ഒരു പ്രിയോറിറ്റി കൊടുക്കേണ്ടത്. ചെറുതേൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വൻതേൻ എടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ കാട്ടുതേൻ ഉപയോഗിക്കുന്നുണ്ടോ ദോഷമില്ല. പക്ഷേ ഇതെല്ലാം ഒറിജിനൽ ആയിരിക്കണം. ഓക്കെ, കാരണം അറിയാം, ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് പല സാഹചര്യങ്ങളിലും തേനൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ എത്രത്തോളം അതിൽ ഒറിജിനലാണ്, പ്യുവറാണോ എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പ്യുവറായിട്ടുള്ള തേൻ തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ നമുക്ക് പ്രമേഹ രോഗമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ചെറുതേനിന് പകരമായിട്ട് നമുക്ക് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ ടെർമറിക് പൗഡറിൽ ഈ പറഞ്ഞ തേൻ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ തേനിന് പകരമായിട്ട് ഈ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു മരുന്ന് കൂട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ മരുന്ന് എന്തായാലും കൂട്ടേണ്ട രീതി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിൽ അതേ അളവിൽ തന്നെ അതേ ടീസ്പൂണിൽ നമുക്ക് ചെറുതേൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഈ മരുന്ന് കൂട്ട് തയ്യാറാക്കിയിട്ട് കഴിക്കേണ്ടത്. കഴിക്കേണ്ട സമയം എങ്ങനെയെന്നുള്ള പറയാം. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് നമ്മൾ ഈ ഒരു മരുന്ന് തയ്യാറാക്കി കഴിക്കേണ്ടത്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ ഉറങ്ങി എഴുന്നേറ്റാൽ ഉടൻ തന്നെ ഫസ്റ്റ് നമ്മൾ കഴിക്കുന്നതിന് ശേഷം ജസ്റ്റ് ഇളം ചൂട് വെള്ളം, ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളം കുടിക്കണം. ഇളം ചൂട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് വാഷ്റൂമിൽ പോയി ബ്രഷൊക്കെ ചെയ്ത് നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ജസ്റ്റ് ഈ തയ്യാറാക്കി വയ്ക്കുന്ന മരുന്ന് അല്ലെങ്കിൽ ഈ തയ്യാറാക്കാൻ പോകുന്ന ഈ പറഞ്ഞ മഞ്ഞപ്പൊടിയും ചെറുതേനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒലിവ് ഓയിലോ ചേർത്തിട്ട് തയ്യാറാക്കിയ മരുന്ന് നമ്മൾ കഴിക്കുക, സേവിക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളം കുടിക്കണം. ഓക്കെ, ഈ മരുന്ന് കഴിക്കുമ്പോൾ ഒരുപക്ഷെ തേനാണെങ്കിൽ പോലും, ഇപ്പോൾ തേനല്ല ഒലിവ് ഓയിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കശർപ്പൊക്കെ ഉണ്ടാകും. മഞ്ഞപ്പൊടിയാണല്ലോ, അറിയാം. മഞ്ഞപ്പൊടിയുടെ ഗുണത്തെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം നല്ലൊരു നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കാണ്. കാരണം അത്രത്തോളം നമ്മുടെ ശരീരത്തിലെ പല കാര്യം, ഇപ്പോൾ അലർജിക് ഇഷ്യൂസ്, അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ, ശരീരത്തിലുണ്ടാകുന്ന ടോക്സിൻസിനെ റിമൂവ് ചെയ്യാനുള്ള കപ്പാസിറ്റി, ഇങ്ങനെ ഒട്ടനവധി ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധമാണ് ഈ പറഞ്ഞ ടെർമറിക് പൗഡർ എന്ന് പറയുന്നത്, അഥവാ മഞ്ഞപ്പൊടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തേനിന് ഒരുപാട് ഗുണങ്ങളുണ്ട്.
നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷനെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. നമുക്കിത് മരുന്ന് കൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളം നമുക്ക് കുടിക്കാം. ഇളം ചൂട് വെള്ളം കുടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പ്രഭാത ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ രാവിലെ ഈ ഒരു പ്രൊസീജിയർ ചെയ്യേണ്ടത്. തുടർച്ചയായിട്ട് ഒരു 15 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് കഴിക്കുക. കഴിച്ചതിന് ശേഷം ഈ 15 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ തുമ്മലും അലർജി ഇഷ്യൂസൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമുക്കത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഒരു 10 അല്ലെങ്കിൽ 15 ദിവസം എക്സ്റ്റെൻഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഫലപ്രദമായ റെമഡി എന്ന് പറയുന്നത്. രണ്ടാമതൊരു കാര്യം, ഈ പറഞ്ഞ പോലെ തന്നെ കഫം എല്ലാം പുറത്തേക്ക് പോകണം. കണ്ണ് ചൊറിച്ചിൽ, കഫം, തൊണ്ട ചൊറിച്ചിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മറ്റൊരു മാർഗ്ഗമാണ് തുളസിയില ഇട്ടിട്ട് സ്റ്റീം എടുക്കുക എന്നുള്ളത്. ആ സ്റ്റീം എടുക്കുന്ന കാര്യം കൂടി നമ്മൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അത് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് ചെയ്യേണ്ടത്. അറ്റ്ലീസ്റ്റ് രാവിലെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ഒരു മെത്തേഡ് സ്റ്റീം അഥവാ ആവി പിടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാനുവലി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പുട്ടുകുടത്തിൽ വെള്ളം നിറച്ചിട്ട് അതിൽ തുളസിയില ഇട്ടിട്ട് ആവി പിടിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ തുളസിയില ഇട്ട് ഇളം ചൂട് വെള്ളം ഒരു ദിവസം 1, 2, 3 പ്രാവശ്യം കുടിക്കുന്നതുകൊണ്ട് ദോഷമില്ല. ഇങ്ങനെ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ്. പ്രത്യേകമായിട്ട് തണുത്ത ആഹാരങ്ങൾ, തണുത്ത പാനീയങ്ങൾ, തണുത്ത കാലാവസ്ഥ ഇതെല്ലാം നമ്മൾ ഒന്ന് കൺട്രോൾ ചെയ്യണം. കൂടുതലായിട്ട് പുളിച്ച ഭക്ഷണങ്ങൾ, നല്ല പുളിപ്പടങ്ങിയിട്ടുള്ള ഫ്രൂട്ട് ഐറ്റംസൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുകയും ചെയ്യണം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇഷ്യൂസ് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സഹായിക്കുന്നുണ്ട്. ഒട്ടനവധി ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. പല ആളുകൾക്കും ഈ ഒരു മരുന്ന് പരിചയപ്പെടുത്തി കൊടുത്ത് അത് ഉപയോഗിച്ചതിന് ശേഷം നല്ല റിസൾട്ട് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ചെറിയ കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഹോം റെമഡി തന്നെയാണ്. ചെറിയ കുട്ടികളാകുമ്പം അതിൻ്റെ ആ അളവൊന്ന് അല്പം കുറച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ക്വാണ്ടിറ്റിയിലെ അളവിൽ അല്പം കുറച്ച് കൊടുക്കുക. എന്നാൽ മുതിർന്ന ആൾക്കാർക്ക് ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത് വളരെ എഫക്റ്റീവായിട്ടുള്ള നാച്ചുറൽ ഹോം റെമഡിയാണ്. തുമ്മൽ, കഫക്കെട്ട്, അതുപോലെ തന്നെ അലർജി, ജലദോഷം ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടിന് വളരെ നല്ല ഒരു മരുന്ന് തന്നെയാണ് ഈ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടക്കൽ എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.